വ്യത്യസ്തമായിട്ടുള്ള ഒരു ചികിത്സാ രീതി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ജലദോഷം മൂലം ഒരുപാട് കാലമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ചില ആളുകൾക്ക് ജലദോഷം ഒരു അലർജി ആയിട്ട് മാറാറുണ്ട് അല്ലെ. അലർജി മൂലം ജലദോഷമുള്ള ആളുകൾ ഒത്തിരി പേരുണ്ട്. എത്രയൊക്കെയോ മരുന്ന് കഴിച്ചിട്ട് യാതൊരു ഭേദവും ഇല്ലാതെ ഇരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതേപോലെ തന്നെ വിട്ടുമാറാത്ത തലവേദന, തൊണ്ടവേദന, അല്ലെങ്കിൽ ഒരു എന്താ പറയാ അങ്ങനെ ഒരു ചുമയുണ്ടല്ലോ അങ്ങനെ, അതായത് തൊണ്ട കാറിയിട്ടുള്ള ചുമ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ചില ആളുകൾക്ക് കുറെ സംസാരിച്ചു കഴിഞ്ഞാല് ഒരു ചുമ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് പൂർണ്ണമായിട്ടും മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലളിതമായ ചികിത്സാ രീതി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ കുരുമുളക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വെറും 30 ദിവസത്തെ ഒരു ചികിത്സാ രീതിയാണ് കേട്ടോ. വളരെ എളുപ്പമുള്ള സംഭവമാണ്. അപ്പൊ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എന്റെ പേര് മൻസൂറ, ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്സിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളൊരു 30 ദിവസത്തെ പ്ലാൻ ആദ്യം തന്നെ തയ്യാറാക്കി വെക്കണം. പിന്നെ നമ്മള് കുരുമുളക് മാത്രമാണ് കഴിക്കുന്ന സംഭവമാണ്. അത് കഴിക്കുന്ന ഒരു രീതിയുണ്ട്, അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. കുരുമുളക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ തൊണ്ടക്കുഴി മുതല് ശരീരത്തിന്റെ മൂലം വരെയുള്ള ആ ഒരു ഏരിയയില്, അതായത് അത്രയും ശരീരത്തിന്റെ ഉള്ളിലുള്ള അത്രയും ഭാഗങ്ങളിലുള്ള എന്ത് തരം അസുഖമായിക്കോട്ടെ, ക്യാൻസർ മുതല് എന്ത് തരം അസുഖമായിക്കോട്ടെ, അതിനെല്ലാം നമുക്ക് എന്താ പറയാ പ്രതിവിധിയുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കുരുമുളക് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അത് ഓരോ രീതിയിൽ കഴിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ കുരുമുളക് ആയാലും കുരുമുളകിന്റെ ഇലയില്ലേ, അതൊക്കെ നമുക്ക് വളരെയധികം ഔഷധ ഗുണമുള്ള സംഭവങ്ങളാണ്. ഇന്ന് നമ്മൾ കുരുമുളക് വെച്ചിട്ടുള്ള ചികിത്സാ രീതിയാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം നമ്മൾ 30 ദിവസത്തെ ഒരു പ്ലാൻ തയ്യാറാക്കി വെക്കണം. ഓക്കെ, ഇതിൽ നമ്മൾ കുരുമുളക് മാത്രമേ കഴിക്കുന്നുള്ളൂ, വേറെ യാതൊന്നും ചേർക്കുന്നില്ല. നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള കുരുമുളകാണെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ കുരുമുളക് പച്ചയ്ക്ക് അല്ലാട്ടോ കഴിക്കുന്നത്, അതായത് ഉണങ്ങിയ കുരുമുളകാണ് നമ്മൾ കഴിക്കുന്നത്. ഇനി നമ്മൾ കുരുമുളക് കഴിക്കുന്ന രീതി പറഞ്ഞുതരാം. അതായത് ആദ്യത്തെ ദിവസം നമ്മൾ ഒരെണ്ണം കഴിക്കുന്നു, രണ്ടാമത്തെ ദിവസം നമ്മൾ 2 കുരുമുളക് കഴിക്കുന്നു, മൂന്നാമത്തെ ദിവസം നമ്മൾ 3 എണ്ണം കഴിക്കുന്നു. അങ്ങനെ ഓരോ ദിവസം കൂടുമ്പോൾ ഓരോ കുരുമുളകിന്റെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ 15ാമത്തെ ദിവസം ആകുമ്പോൾ നമ്മൾ 15 കുരുമുളകാണ് കഴിക്കുന്നത്. ഇനി 16ാമത്തെ ദിവസം മുതൽ നമ്മൾ അതിൽ നിന്ന് ഒരെണ്ണം കുറച്ച് കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് 16ാമത്തെ ദിവസത്തിൽ നമ്മൾ 14 കുരുമുളകാണ് കഴിക്കുന്നത്. 17ാമത്തെ ദിവസം 13 കുരുമുളക്. അങ്ങനെ 15 ദിവസം നമ്മൾ കറക്റ്റ് ആയിട്ട് 15 കുരുമുളക് വരെ എത്തിച്ചു. അതിനുശേഷം 16ാമത്തെ ദിവസം മുതൽ നമ്മൾ അതിൽ നിന്ന് ഓരോന്നും കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഇങ്ങനെയാണ് നമ്മൾ 30ാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമ്മൾ 1 കുരുമുളകാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 30ാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ഉണ്ടായിട്ടുള്ള ഈ ഒരു ജലദോഷം മൂലമുള്ള ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ തുമ്മല്, അതൊക്കെ നമുക്ക് അലർജിയിൽ പെട്ടതാണ്. അതുപോലെ കുത്തിയിട്ടുള്ള ചുമ, പിന്നെ തലവേദന, കടുത്ത തലവേദന, തൊണ്ടവേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് 30ാമത്തെ ദിവസം ആകുമ്പോഴേക്കും പൂർണ്ണമായും മാറി കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ചികിത്സാ രീതിയുടെ പ്രത്യേകത. വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് മെഡിസിൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ ആ മെഡിസിൻ ഒഴിവാക്കാൻ ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനോടൊപ്പം നിങ്ങൾ ഈ ഒരു കുരുമുളകിന്റെ ചികിത്സാ രീതി കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖത്തെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് വെറും 30 ദിവസത്തിൽ കേട്ടോ. അപ്പോ നമുക്ക് യാതൊരു പൈസ ചെലവും ഇല്ല. നമ്മള് വെറും 30 ദിവസം ഇത് കറക്റ്റ് ആയിട്ട് കഴിക്കേണ്ട രീതി ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. മറക്കാതെ ചെയ്യുക, ഒരു ദിവസം പോലും ഇടവിടാതെ ചെയ്യാൻ വേണ്ടിട്ട് ശ്രമിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ്സിൽ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ല നല്ല ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്.